ഹായ് ഫ്രണ്ട്സ്, യുണൈറ്റഡ് കുട്ടനാട് നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ വല കണ്ടപ്പം തന്നെ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കി നമ്മൾ ഇന്നൊരു വല വീശി മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നുള്ള ദിലീപ്, രതീഷണ്ണ, ജോയലൊക്കെയാണ് നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ നമ്മൾ 5 പേരും കൂടെ പോയി വല വീശി മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യത്തെ വീശിൽ തന്നെ ഏകദേശം ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒന്ന് മാറ്റിയേക്കാം. ബക്കറ്റിലോട്ടാണ് മീൻ വന്ന് മാറ്റാം. നമ്മുടെ നാട്ടിൽ ഈ മീൻ എന്തോ പറയുന്നത്? എന്തോ അത് തന്നെ. നമ്മൾ ഈ പൂഞ്ഞുണ്ണാനെ എടുത്ത് കളയും കേട്ടോ. അതിന് മാത്രം എടുത്താൽ മതി. ചെറുതിനൊക്കെ ഇവിടെ അല്ല, ചെറുതിനൊക്കെ കിട്ടും. വെയിലുണ്ടായിരുന്നെങ്കിലേ കുറച്ച് മീൻ കിട്ടിയത്. നമുക്ക് വെയിലില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് ഇരിക്കുന്നില്ല. വെയിലുണ്ട് മീനൊക്കെ പോരുമല്ലേ? വെയിലുണ്ടെങ്കിൽ സാധനം ഇതിനകത്ത് കുറേ തുപ്പൽ വെച്ചാണ് നമ്മൾ എടുക്കത്തില്ല. ഇവിടെ ഒന്ന് ക്യാമറ കാണിക്കാം. ഇത് കാണുന്നതാണ് തുപ്പൽ കുത്തി വയമ്പല്ല കേട്ടോ. കേട്ടോ ചാടി ചാടി പോകുന്നുണ്ട്. ഇതിന് നമ്മൾ വിടുക കേട്ടോ, ഇതിന് നമ്മൾ എടുക്കത്തില്ല. അപ്പൊ രാവിലെ ഇതാണ് നമ്മുടെ ഭാഗത്തുള്ള ഇലക്ട്രിക്കൽ പാലം. ഈ ഭാഗത്ത് ഈ ഒരു പാലം മാത്രമേ ഉള്ളൂ. ഈ പുള്ളിക്ക് സ്വന്തമായിട്ട് മീൻകുളവും വലിയൊരു മീൻകുളമാണ് ഉള്ളത്. നമുക്കിപ്പം കയറാൻ പറ്റത്തില്ല. ക്യാമറമാൻ ഒന്ന് ഫോക്കസ് ചെയ്ത്. പക്ഷേ ഈ ഒരു പാലം എല്ലാവർക്കും വ്യൂവേഴ്സിന് പുതിയ അനുഭവമായിരിക്കും. അത്ര ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അറിയത്തില്ല. എല്ലാം മെഷീന്റെ പ്രവർത്തനങ്ങളാണല്ലോ. നമുക്ക് ഇത് നമ്മുടെ ഒരു വളരെ പ്രശസ്തമായിട്ടൊരു വെള്ളമാണ് ഇവിടുത്തെ. നമ്മുടെ കുട്ടനാട്ടുകാർക്ക് വള്ളംകളി എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു ആവേശമാണല്ലോ. കുട്ടനാട്ടുകാരുടെ ചോരയിലുള്ളതാണ് വള്ളംകളി എന്ന് പറയുന്നത് തന്നെ. ഇത് വെപ്പ് ബി ഗ്രേഡാണ്. തോട്ടുകടവൻ വെള്ളം. തോട്ടുകടവല്ലേ? ഓണേഴ്സിന്റെ വീടായിരിക്കും. ആ, ഓണേഴ്സിന്റെ വീടാണിത്. ഒരു അച്ഛനാണ് ഇതിന്റെ മെയിൻ. ഇതെല്ലാം മെച്ചപ്പെടും. നമ്മുടെ എന്റെ വീട്ടിൽ നിന്ന് കാണുന്നത് ജതീഷണ്ണന്റെ ഒരു കൈക്കാരനെ പോലെ ഇന്ദ്ര സ്ഥലം പോലെ കാണുന്നത് നല്ലതാ.
കാണാനൊക്കെ പറയും കേട്ടോ. പറയണേ നീ എന്തോ നോക്കുക? പറ. എന്തോ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. കല്ലുപൊട്ടി എന്താ? പാമ്പ് പാമ്പ് ഞാൻ കഴിക്കും. ഒരുപാട് കഥകൾ ഇപ്പൊ നേരെ മറ്റേ കുരിശിലോട്ട് അവിടുന്ന് കറങ്ങി വീട്ടിലാണോ? രതീശൻ ഒന്ന് വീശിയപ്പോൾ നമ്മുടെ ബല ഒന്ന് ഉരുങ്ങിയിട്ടുണ്ട്. നമ്മുടെ രാവിലെ ഒന്ന് എടുത്ത് ചായയിട്ടുണ്ട് വെള്ളത്തിലോട്ട്. ഞാൻ ഉണ്ടായിരുന്നോ? അറിയില്ല. കല്ലിലെന്തോ കയറി ഉടക്കിയതാ കേട്ടോ. എടുത്തു കയറാ. ചാനലിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി കാണാൻ ചാടിയത്. ഇങ്ങനെ കാണുന്നത് അത്ര എളുപ്പമല്ല വല വീശുന്ന പരിപാടി. അതെ അതെ. എത്ര അവിടെ കറങ്ങി നടക്കുന്നത് കല്ലെ വീശുന്നത് പോലെ. ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ ജഗദീഷാണ് കോലയാണ് ഇപ്പൊ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ കോല കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഭാഗത്ത് വന്ന് നിൽക്കുന്നത്. കോല അങ്ങോട്ട് ടാർഗറ്റ് ചെയ്യാണ്. അതെ അതെ. പണ്ട് ഈ കാണുന്നത് കണ്ടോ? ഇതാണ് കോല. കോലയും മുരശും വ്യത്യാസം കാണിച്ചത്. ഇത് മുരശ്. ഇതിന്റെ മണ്ടയ്ക്ക് ചെറുതും താഴെ ഇതിന്റെ ചുണ്ട് വലുതുമായിരിക്കും. പക്ഷെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ് പറയത്തുള്ളൂ. കോല തന്നെ പറയത്തുള്ളൂ. കണ്ടോ? നിസ്സാരക്കാരനല്ല. അടിക്കുന്നുണ്ടോ? എനിക്കൊരു കടി കിട്ടിയതാണ്. അപ്പൊ നമുക്ക് 5-6 മിനിറ്റ് പോയേക്കാം. അപ്പോൾ നമുക്ക് വീശി കിട്ടിയ മീൻ നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ ചേർന്ന് വെട്ടി കിട്ടിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും എളുപ്പമാണെന്ന്. എളുപ്പമല്ല മയമനെ വൃത്തിയാക്കാന്നുള്ളത്. ചെറിയ മീനായാലും നമ്മൾ വലിയ ടാസ്കാ. രതീഷ് ബ്രോ ആണ് ഈ കാര്യത്തില് വളരെ എക്സ്പേർട്ട് ആണ്. മീൻ പിടിക്കാനും അതിനെ വൃത്തിയാക്കാനും. നമുക്ക് അത്യാവശ്യം നന്നായിട്ട് മീൻ കിട്ടിയായിരുന്നു കേട്ടോ. നമ്മുടെ സമയത്തിന്റെ പരിമിതി മൂലം നമ്മളങ്ങ് നിർത്തിയതാണ്. അല്ലെ നമുക്ക് ഇതിന്റെ ഇരട്ടി പിടിക്കായിരുന്നു. അപ്പൊ നമ്മുടെ വായ്പ നമ്മളാണ്ട് വെട്ടി മൊത്തം വെച്ചിട്ടുണ്ട്. നമുക്കിത് നല്ലൊരു കഴുകിയെടുക്കണം. അപ്പൊ ഇത് നല്ലതായിട്ട് നമുക്ക് പൈപ്പ് ചോട്ടിക്കൊണ്ടിരുന്നും കഴുകിയെടുക്കാം. നമ്മൾ മീൻ വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്. നമ്മൾ മീൻ ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള മസാലാസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മുടെ മീനിലോട്ട് നമുക്ക് ആവശ്യമുള്ള മസാലാസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മീനൊന്ന് കുടഞ്ഞിടാം. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ചേർക്കാൻ പോകുന്ന മഞ്ഞൾപ്പൊടിയാണ്. ഇന്നിപ്പം അളവുകളൊന്നും പറയുന്നില്ല, കാരണം ഇത് നമ്മൾ കുറച്ചേറെ ഇന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്തതായി ചേർക്കാൻ പോകുന്നത് ശകലം മല്ലിപ്പൊടിയാണ്. പിന്നെ നമ്മൾ അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ശകലം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി. അടുത്തായിട്ട് ശകലം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. മീനിലോട്ട് നല്ലതായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം.
അപ്പോൾ നമ്മൾ മസാല നല്ലപോലെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മീനിൻ്റെ നല്ലതായിട്ട് മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരത്തേക്ക് ഒന്ന് റെസ്റ്റിന് വെക്കാം. നമ്മൾ 15 മിനിറ്റോളം നമുക്കെടുത്ത് റെസ്റ്റിന് വെക്കാം. ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ മീനെ വറുത്ത് കോരി എടുക്കാം. അപ്പോൾ നമ്മൾ മസാല പുരട്ടി വെച്ച നമ്മുടെ മീനാണ്ട് സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ വറുത്ത് കോരി എടുക്കാം. നമ്മൾ എണ്ണയിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കിട്ടോ. നമ്മൾ മീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മഴ പെയ്ത കാരണം നമുക്ക് ഫുള്ള് അവിടെ ഫ്രൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ ബാക്കി ഇവിടെ വീടിനകത്താണ് ഫ്രൈ ചെയ്തത്. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈയുടെ കൂടെ ശകലം കപ്പ ഇച്ചിരി തൈര് ചട്നിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കപ്പോൾ ടേസ്റ്റ് ചെയ്യാം. നമ്മളിപ്പോൾ രതീഷണ്ണനും ദിലീപ് നമ്മുടെ പിള്ളേരെല്ലാവരും ഉണ്ട്. സെറ്റാണ്. അപ്പോൾ നമുക്കെന്നാൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ആദ്യം ടേസ്റ്റ് ചെയ്യുമ്പോൾ രതീഷണ്ണാണ്. രതീഷണ്ണ ശകലം കപ്പ ഇട്ട് രതീഷണ്ണ. എങ്ങനെയുണ്ട്? കൊള്ളാമായിരുന്നോ? അപ്പം ദിലീപ് എടുത്തേ. അപ്പം ഇനി പിള്ളേർ എല്ലാവരും എടുത്തേ. അപ്പോൾ നമ്മുടെ ദിലീപിനോട് നമുക്ക് ഇതിന്റെ ടേസ്റ്റിനെ പറ്റി ചോദിച്ചു നോക്കാം. ദിലീപേ എങ്ങനെയുണ്ട്? നമ്മൾ കൊള്ളാവോ? സംഭവം കൊള്ളാം. പിള്ളേരൊക്കെ ഒന്ന് പറഞ്ഞേ. പിള്ളേരൊക്കെ പറഞ്ഞു കൊള്ളായിരുന്നോ? ആണോ? അപ്പം ഞാനും ജാൽബ്രോയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കാൻ പോവാണ്. ഞാൻ കോല ഒരു പിടുത്തം പിടിക്കട്ടെ. എന്നാ ഓക്കെ. ഏറ്റവും പറയാനുള്ളത് നമ്മുടെ മീൻ നല്ല ഫ്രഷ് മീൻ. നിങ്ങൾ കണ്ടതാണ്, നമ്മൾ തന്നെ പോയി വീശി പിടിച്ച മീനാണ്. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് അപാരം തന്നെയാണ് കേട്ടോ. പൊടിമീനാണ് നല്ല രുചിയായിട്ടുണ്ട്. അതെ പിള്ളേരെ ആ മീൻ്റെ ഫ്രഷ്നെസ് അല്ലടാ. അതെ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തമായ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ടിൽ ദെൻ ബൈ. അപ്പോൾ എല്ലാവരും ബൈ പറഞ്ഞേ.